ഇതിനെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല. വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഇത് അധികം ആരും ഷെയർ ചെയ്യുന്നില്ല. എന്നാൽ ഇതാണ് സംസാരിക്കേണ്ടത്, ഇതാണ് ഷെയർ ചെയ്യപ്പെടേണ്ടത്. ഇത് സംഭവിക്കും. അത് സംഭവിക്കുമ്പോൾ പലരും ആശ്ചര്യപ്പെടും, പലരും അനുതപിക്കും. ആ സന്ദേശമാണ് യേശു ലോകത്തിന്റെ രാജാവായി വേഗം വരുന്നു. അതെ, യേശുവിന്റെ വരവ് സമീപമായി. ലോക സംഭവങ്ങൾ അത് വിളിച്ചറിയിക്കുന്നു. യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, ഭൂകമ്പം, ജലപ്രളയം, പ്രകൃതിയിലെ വിവിധ അടയാളങ്ങൾ എല്ലാം വിളിച്ചറിയിക്കുന്നു, യേശു വേഗം വരുന്നു. കാലം കഴിയാറായി, അനുതപിക്കുവാൻ സമയമായി, സ്വർഗഭവനത്തിൽ പോകുവാൻ സമയമായി. വെട്ടിപ്പിടിച്ചതും സൂക്ഷിച്ചു വെച്ചതും എല്ലാം നിമിഷ നേരം കൊണ്ട് നീക്കപ്പെടും. യേശു ഈ നിമിഷം വന്നാൽ നീ ഒരുക്കമാണോ? പാപത്തിൽ പിറന്നു വീണ നീ പുതിയ സൃഷ്ടി ആകേണ്ടതുണ്ട്. സൗജന്യമായി പുതിയ സൃഷ്ടിയാകാം. യേശുവിന്റെ വരവിൽ എടുക്കപ്പെടുവാൻ നീ ചെയ്യേണ്ട കാര്യം രക്ഷിക്കപ്പെടുക എന്നുള്ളതാണ്. ഒന്നാമതായി അംഗീകരിക്കുക, അതെ നീ ഒരു പാപിയാണെന്ന് അംഗീകരിക്കുക. രണ്ടാമതായി വിശ്വസിക്കുക, അതെ യേശു നിന്റെ പാപ പരിഹാരത്തിനായി ക്രൂശിന്റെ മേൽ മരിച്ചു എന്ന് വിശ്വസിക്കുക. മൂന്നാമതായി യേശു ക്രിസ്തു കർത്താവെന്ന് നിന്റെ നാവുകൊണ്ട് ഏറ്റു പറയുക. യേശു നിന്റെ പാപ പരിഹാരത്തിനായി യാഗമായി എന്ന് വിശ്വസിച്ച് യേശുവിനായി നിന്റെ ഹൃദയം തുറന്നു കൊടുക്കുക മാത്രം ചെയ്യുക. സകല രാജ്യവും യേശുവിന്റെ രാജ്യത്വത്തിന് മുമ്പിൽ സമർപ്പിക്കപ്പെടും. സകല മുട്ടും യേശുവിന് മുമ്പിൽ മടങ്ങും. സകല നാവും ഏറ്റുപറയും യേശു രാജാവെന്ന്. യേശു പാപികളെ രക്ഷിക്കുന്നു, യേശു രോഗികളെ സൗഖ്യമാക്കുന്നു, യേശു രാജാതിരാജാവായി വേഗം വരുന്നു. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക.